السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لو شاء الله ما تلوته عليكم ولا أدراكم به فقد لبثت فيكم عمرا من قبله أفلا تعقلون. صدق الله العلي العظيم، صدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. وانصب إلى ذاته ما شئت من شرفي، وانصب إلى قدره ما شئت من نعمي، فإن فضل رسول الله ليس له حد فيعرب عنه ناطق بفمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. آدر نيرايا ساداتكل استاذمار قرية پتت سخودر نان سورتكل نيند سميم پرسنگی کو نلیا അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം, അവിടുത്തോടുള്ള മഹബ്ബത്ത്, അതിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയവരാണ് നമ്മളെല്ലാവരും. ആ മഹബ്ബത്ത് പ്രകടിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അവസരം, അതിന് റബ്ബിന് ധാരാളമായി സ്തുതിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും മുസ്ലിമീങ്ങളാക്കി. നാം മുസ്ലിമീങ്ങൾ മറ്റ് ഒരു മതക്കാരോടും വർഗീയതയോ അല്ലെങ്കിൽ തീവ്രതയോ ഭീകരവാദമോ ഉന്നയിക്കുന്നവർ അല്ല. നമ്മുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് തന്നെ, ലൈസ മിന്ന മൻ ദഅ ഇലാ അസബിയ, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവൻ അല്ല എന്ന ഏറ്റവും വിശാലമായ ആശയമാണ്. لا ينهاكم الله عن الذين لم يقاتلوكم في الدين ولم يخرجوكم من دياركم ان تبروهم وتقسطوا اليهم ان الله يحب المقسطين. ഏറ്റവും സംശുദ്ധമായ ആശയം നീതി. എല്ലാ വിഭാഗത്തോടും നീതി പുലർത്തുക. മുസ്ലിം അമുസ്ലിം വ്യത്യാസമന്യേ നമ്മളുമായി സഹകരിച്ചും സഹവർത്തത്തിനും സൗഹാർദ്ദത്തിലും ജീവിക്കുന്ന എല്ലാവർക്കും നന്മ ചെയ്യുക എന്ന വിശാലമായ ആശയം പഠിപ്പിച്ച ലോകത്തിന്റെ മുഴുവനും നേതാവായ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലത് മാത്രം പറയാൻ നമ്മെ പഠിപ്പിച്ചു, നല്ലത് മാത്രം ചിന്തിക്കാൻ നമ്മെ പഠിപ്പിച്ചു, നല്ലവരായി മാത്രം ജീവിക്കാൻ നമ്മെ പഠിപ്പിച്ചു. ആ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്ന് ജീവിച്ച് മരിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. 40 വർഷം അവിടുന്ന് സമൂഹത്തിൽ ജീവിച്ചു. ഒരൊറ്റ എതിരാളിയും ഉണ്ടായില്ല. 40 വർഷത്തെ ജീവിതത്തിൽ ഒരു എതിരാളിയും ഉണ്ടായില്ല. എന്തുകൊണ്ടായിരുന്നു? അത്രയും സംശുദ്ധമായ ജീവിതമായിരുന്നു മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം. അതുകൊണ്ട് തന്നെ ആ 40 കൊല്ലത്തെ ജീവിതമാണ് വാസ്തവത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയാണ് റസൂലാണ് എന്നതിന്
ബഹുമാനപ്പെട്ട ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ ആദ്യമായി തന്നെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞ വാക്ക് ആ 40 കൊല്ലത്തെ ജീവിതത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടായിരുന്നു. ഉസ്താദ് അവർ നേരത്തെ ഈ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചത് അതാണ്. പരിശുദ്ധ ഖുർആൻ ഇസ്ലാമിന്റെ വിരോധികളായ, ഇസ്ലാമിന്റെ എതിരാളികളായ, വിമർശകരായ ആളുകളെ നേരിടാൻ വേണ്ടി സൂറത്ത് യൂനുസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ പറഞ്ഞ വാചകവും അതാണ്. ഖുൽ ഫറിയു നബിയെ ലൗ സാ അല്ലാഹു മാ തലൗതുഹു അലൈക്കും വലാ അദ്റാകും ബിഹി. ഈ പരിശുദ്ധ ഖുർആൻ അല്ലാഹു ജല്ല ജലാലുഹു ഉദ്ദേശിച്ചതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരുന്നു, അവൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ ഞാൻ ഇത് ഓതിത്തരില്ലായിരുന്നു. വലാ അദ്റാകും ബിഹി, ഈ പരിശുദ്ധ ഖുർആൻ ഞാൻ മുഖേന അല്ലാഹു നിങ്ങൾക്ക് പഠിപ്പിക്കുകയും ഇല്ലായിരുന്നു. പക്ഷേ റബ്ബിന്റെ തീരുമാനമാണത്. ഫഖദ് ലബിസ്തു ഫീകും ഉമറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ, ചിന്തയില്ലേ? ചിന്തിക്കുന്നുവെങ്കിൽ എന്റെ 40 വർഷത്തെ ജീവിതം നിങ്ങൾ കണ്ടവരല്ലേ? ആ ജീവിതം കണ്ടവർക്ക് മുഴുവനും ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്നും ഞാൻ ഈ കൊണ്ടുവന്നത് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിങ്ങൽ നിന്ന് കൊണ്ടുവന്നതാണെന്നും എന്റെ 40 വർഷത്തെ ജീവിതം പഠിച്ചവർക്ക്, അറിഞ്ഞവർക്ക്, ബോധ്യപ്പെട്ടവർക്ക്, അനുഭവിച്ചവർക്ക് വളരെ വ്യക്തമല്ലേ? ഞാനിതെന്തുകൊണ്ട് ഓതി? പരിശുദ്ധ ഇസ്ലാം അതിവിടെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തും. ആ പരിശുദ്ധ ഇസ്ലാം പക്ഷേ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളിൽ നിന്ന് ഗ്രഹിക്കണം, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരിൽ നിന്ന് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ പരിശുദ്ധ ദീനിനെ ഇവിടെ പലരും അപകടപ്പെടുത്തും. അതിന്റെ ചെറിയ ഒരു ഉദാഹരണമാണ്, നിങ്ങൾ പലപ്പോഴും കേട്ടുകാണും സുഹൃത്തുക്കളെ, ഒരു വ്യക്തി ക്രിസ്ത്യാനി സുഹൃത്തുക്കളോട്, ക്രിസ്ത്യാനി സഹോദരന്മാരോട്, മറ്റ് മതത്തിലുള്ളവരോട് സംവാദം നടത്താൻ എന്ന പേരിൽ രംഗത്ത് വന്ന് പ്രസംഗിക്കാൻ പോയി. എന്നിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞു, 40 വർഷം വരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കേവല സാധാരണ അറബി പയ്യനായിരുന്നു എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഇത് പരിശുദ്ധ ഖുർആനിനെതിരാണ്. പരിശുദ്ധ ഖുർആൻ എന്തിനാണ് ഈ ആയത്ത് പറഞ്ഞത്? ഫഖദ് ലബിസ്തു ഫീകും ഉംറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ, ഞാൻ നിങ്ങളിൽ ഈ ഖുർആൻ ഓതിത്തരുന്നതിന് മുമ്പ് ഞാൻ 40 വർഷം നിങ്ങളിൽ ജീവിച്ചില്ലയോ? നിങ്ങൾക്ക് ചിന്താശക്തിയില്ലയോ? ആ 40 വർഷത്തെ ജീവിതം തെളിവാണ്, ഞാനൊരു സാധാരണ മനുഷ്യനല്ല. ഒരു നബിയാകണമെങ്കിൽ, ഒരു റസൂലാകണമെങ്കിൽ സാധാരണ മനുഷ്യന് റസൂലും നബിയും ആകാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ മലക്കിൽ നിന്ന് ശബ്ദം കേൾക്കാൻ, മലക്കിൽ നിന്ന് വിവരം ശേഖരിക്കാൻ, മലക്കിനെ മലക്കായി വന്നാൽ തന്നെ കാണാൻ ഒരു സാധാരണ മനുഷ്യന്റെ പ്രകൃതി കൊണ്ട് സാധ്യമല്ല. ഈ സദസ്സിൽ ആയിരക്കണക്കിന് മലക്കുകൾ ഉണ്ടായിരിക്കാം, സാധാരണ മനുഷ്യരായ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആയിരക്കണക്കിന് മലക്കുകൾ സലാത്തിയുള്ളുന്നുണ്ടാകാം, നമുക്കത് കേൾക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ നിസ്കരിക്കുന്ന സഫുകളിലൊക്കെ മലക്കുകളുണ്ടെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്, അമീൻ ചൊല്ലുന്നുണ്ടെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്, പക്ഷേ നമ്മളത് കേൾക്കുന്നില്ല. സാധാരണ മനുഷ്യർക്ക് മലക്കിനെ കാണാൻ പ്രയാസമാണ്, കാണാൻ കഴിയില്ല. മലക്ക് മലക്കിന്റെ രൂപത്തിൽ വന്നാൽ പ്രത്യേകിച്ചും കാണാൻ കഴിയില്ല. മനുഷ്യരൂപത്തിൽ വന്നാൽ മലക്കാണെന്ന് മനസ്സിലാവുകയില്ല. മലക്കിന്റെ ശബ്ദം കേൾക്കാൻ കഴിയില്ല. ആകയാൽ അസാധാരണമായ പ്രകൃതി അള്ളാഹു നൽകുന്നവർക്ക് മാത്രമേ റസൂലും നബിയുമായി വരാൻ കഴിയൂ എന്ന കാര്യം ഉറപ്പാണ്. അത് ഇസ്ലാമിന്റെ ബാലപാഠം പഠിച്ചവർക്കറിയാവുന്നൊരു തത്വമാണ്. എന്നാൽ സുഹൃത്തുക്കളെ, 40 വയസ്സ് വരെ അവിടുന്ന് ജീവിച്ചതോ ആ ജീവിതവും ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതമല്ല. إني لأعرف حجرا كان يسلم علي قبل أن أبعث നാൽപ്പത് വയസ്സായി ഖുർആൻ ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ പോകുമ്പോൾ എന്നെ കണ്ടാൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദീ എന്നെ വിളിച്ച് സലാം പറയുന്ന കല്ലുണ്ട്. ആ കല്ലിനെ എനിക്കിപ്പോഴും അറിയാം. കല്ലിന്റെ സലാം സാധാരണ മനുഷ്യൻ കേൾക്കുമോ? കല്ല് സാധാരണ മനുഷ്യന് സലാം പറയുമോ? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്. ഇതുപോലെ നിങ്ങൾക്ക് കാണാം, കഅബ ശരീഫിന്റെ നിർമ്മാണം നടക്കുമ്പോ
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്ല് ചുമരിൽ വെച്ച് കൊണ്ടുപോകുന്നു. പക്ഷേ അന്ന് 40 വയസ്സായിട്ടില്ല, കുട്ടിക്കാലമാണ്. ആ കല്ലെടുത്തു കൊണ്ടുപോകുന്ന സമയത്ത് എല്ലാവരും അവരവരുടെ തുണി അഴിച്ച് കല്ലിന്റെ ചുവടെ വെച്ചുകൊണ്ടാണ് കൊണ്ടുപോകുന്നതെങ്കിൽ സംസ്കാരവും സംശുദ്ധിയും അതേ കുട്ടിക്കാലം മുതലേ അല്ലാഹു ജല്ല ജലാലുഹു പ്രത്യേകം റിആയത്ത് ചെയ്ത് അതാ വളർത്തിയിട്ടുള്ള അവന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുണിയെടുത്ത് ചുമരിൽ വെച്ചിട്ടില്ല, തുണി ഉടുത്തുകൊണ്ട് തന്നെയാണ് ഹജർ അവിടെ കഅബത്തിന്റെ കല്ലുകൾ എടുത്തുകൊണ്ടുപോകുന്നത്. അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്ന് വാത്സല്യത്തോടെ മകന്റെ ശരീരത്തിൽ കല്ലിന്റെ പാടുണ്ടാകരുതെന്നും വേദനിക്കരുതെന്നും മനസ്സിലാക്കി തുണി അഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചിട്ടും അവിടുന്ന് തുണി അഴിക്കുന്നില്ല. സംസ്കാരമില്ലാത്ത ജനങ്ങൾ തുണി അഴിച്ചുകൊണ്ടാണ് കല്ലെടുത്തുകൊണ്ടുപോകുന്നത്. പക്ഷേ വ്യത്യസ്തമായി മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുണി ഉടുത്തുകൊണ്ട് തന്നെയാണ് കല്ലുകൊണ്ടുപോകുന്നത്. ആ തുണിയിൽ നിന്നൊരൽപഭാഗം അഴിക്കാൻ വേണ്ടി ശ്രമിച്ച് അബ്ബാസ് റളിയല്ലാഹു അൻഹു അഴിക്കാൻ ശ്രമിക്കുമ്പോൾ അതാ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബോധരഹിതനായി വീഴുന്നു. തുണി അങ്ങോട്ട് തന്നെ നീക്കുമ്പോൾ ബോധം തെളിയുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, സാധാരണ മനുഷ്യന് സംഭവിക്കുന്നതല്ല സംഭവിക്കുന്നത്, സാധാരണ അറബി പയ്യനായിട്ടല്ല ജീവിക്കുന്നത് വളരുന്നത്. ഇനിയും നിങ്ങൾ നോക്കൂ, ഖാറിഹിറയിൽ വെച്ചല്ലേ അവിടുത്തേക്ക് ആദ്യമായി ഖറ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന വഹിയിറക്കുന്നത്. ചോദിക്കുന്നു, അറബി പയ്യന്മാരൊക്കെ ഖാറിഹിറയിൽ പോയിരിക്കലാണോ പതിവ്? അതാ ഒരു ഭാഗത്ത് മദ്യപാനവും ജൂതാട്ടവും ചീട്ടുകളിയും എന്നല്ല, എന്തു വേണ്ട എല്ലാ അക്രമങ്ങളും അനീതികളും മനാശാസ പ്രവണതകളും മുഴുവനും കൊടികുത്തി വാഴുന്ന മക്കയിൽ മറ്റുള്ള യുവാക്കളിൽ നിന്ന് വ്യത്യസ്തമായി, മറ്റുള്ള മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി. കാന യതഹന്നസു വഹുവ തഅബ്ബുദു ബില്ലയാലി. സഹീഹുൽ ബുഖാരിയുടെ ആദ്യത്തിൽ അധ്യായത്തിൽ തന്നെ നമുക്ക് ഹദീസ് കാണാം. രാത്രി സമയത്ത് ആരുമില്ലാത്ത സ്ഥലത്തു പോയി പർവ്വതത്തിന്റെ മേലെ ഗുഹയിലിരുന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദാ ഇബാദത്ത് നിർവഹിക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരുന്നു. സാധാരണ അറബി പയ്യന്മാർ അങ്ങനെ പോയി ഇബാദത്തെടുക്കുന്ന പതിവുണ്ടോ സുഹൃത്തുക്കളെ? സഹീഹുൽ ബുഖാരിയിൽ വഹീ സ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇമാം ബുഖാരി തുടക്കത്തിൽ തന്നെ കൊണ്ടുവരുന്ന ഹദീസിലുള്ളതല്ലേ അത്? ആകയാൽ ഞാൻ പറഞ്ഞു വന്നത്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഫഖദ് ലബിസ്തു ഫീകും ഉമറം മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. ബുദ്ധിയും ചിന്തയുമുള്ളവർക്ക് അവിടുന്ന് റസൂലാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി സൂറത്ത് യൂനുസിൽ അല്ലാഹു തആല ചൂണ്ടിക്കാണിക്കുന്നത് തന്നെ അവിടുത്തെ ജീവിതത്തിൽ ആദ്യത്തെ 40 കൊല്ലത്തെ ജീവിതമാണ്. ആ 40 കൊല്ലം കേവലം ഒരറബി പയ്യനായി ജീവിച്ചുവെന്ന് പറയുന്ന മനുഷ്യരെ പരിശുദ്ധ ഇസ്ലാം പറയാൻ വേണ്ടി മുസ്ലിം സമുദായം ഏൽപ്പിച്ചിട്ടില്ല. അവർക്കൊരാധികാരികതയുമില്ല. പരിശുദ്ധ ഇസ്ലാം സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരിൽ നിന്ന് ഗ്രഹിക്കണം, സുന്നത്ത് ജമാഅത്ത് വിട്ടവരിൽ നിന്ന് ഗ്രഹിക്കാൻ പാടില്ല. ഇത് മാത്രമാണ് ഞാൻ പറഞ്ഞതിന്റെ താൽപര്യം. എറണാകുളത്ത് ഈ അടുത്തൊരു പ്രസംഗം നടത്തി. അവിടെ ആലുവയിലെ ഒരു യൂസഫ് സുൽത്താൻ എന്ന് പറയുന്ന ഒരു വ്യാജ തരീഖത്തിന്റെ ആൾ, സമസ്ത കേരള ജമീയത്തുൽ ഉലമ എല്ലാ വ്യാജ ശീഖന്മാർക്കെതിരെയും വ്യാജ തരീഖത്തുകാർക്കെതിരെയും ഇന്നുവരെയും തീരുമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും സമസ്ത കേരള ജമീയത്തുൽ ഉലമയിൽ ഒരഭിപ്രായ വ്യത്യാസവും ആ വിഷയത്തിൽ ഇന്നുവരെയും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ആ സുൽത്താനെതിരെയും തീരുമാനമെടുത്ത് വർഷങ്ങളായി. പക്ഷേ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഹർ മുബാറക്ക് അതിന്റെ ആധികാരികത സമസ്ത കേരള ജമീയത്തുൽ ഉലമ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമസ്തയുടെ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഖിയാമത്ത് നാൾ വരെ അല്ലാഹുവിന്റെ റസൂലിന്റെ ആധാറിന്റെ ബറക്കത്തും അതിന്റെ മഹത്വവും പറയാൻ ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജമീയത്തുൽ ഉലമയും അതിന്റെ പണ്ഡിതന്മാരും ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ
ഈ ത്യാഗത്തിരീക്കത്തിന്റെ ആളുകള് സേർ മുബാറക്കിന്റെ വിഷയം പറയാൻ വേണ്ടി കോട്ടക്കലിൽ വന്നു പ്രസംഗിച്ചു. എന്തിനാണ് പ്രസംഗിച്ചത്? അത് സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെ അവരുടെ തെറ്റായ ആശയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള കുതന്ത്രമാണ്. അത്തരത്തിലുള്ള ഏതെല്ലാം കുതന്ത്രങ്ങൾ ആരെല്ലാം മെനയുന്നുണ്ടോ അത് മുഴുവനും നോക്കിക്കാണുകാനുള്ള കഴിവ് സമസ്ത കേരള ജമീയത്തുൽ ഉലമക്കും അതിന്റെ പോഷക സംഘടനകൾക്കും അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ആളുകൾ ഷേർ മുബാറക്കിനെ ബഹുമാനിച്ച് പറയും, ചിലപ്പോൾ താജുൽ ഉലമയെ പൊക്കിപ്പറയും, ചിലപ്പോൾ ഖമറുൽ ഉലമയെ പൊക്കിപ്പറയും, നൂറുൽ ഉലമയെ പൊക്കിപ്പറയും, കൻസുൽ ഉലമയെ പൊക്കിപ്പറയും. അവരുടെ ലക്ഷ്യം വഞ്ചനയായിരിക്കും. ആ വഞ്ചനയിൽ നമ്മുടെ പ്രവർത്തകന്മാരാരും പെട്ടുപോകരുത് എന്നത് ബോധ്യപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ നാട്ടിൽ വെച്ച് ഞാൻ അദ്ദേഹത്തിന്റെ ചില തെറ്റായ ആശയങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു. കാരണം എന്തായിരുന്നു? മഹാനായ ഹജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസ്സാലി റളിയല്ലാഹു അൻഹുവിന്റെ ബസീത്ത് വസീത്ത് വജീദ് തുടങ്ങിയ കിതാബുകൾ, മഹാന്മാരായ ഖുതുബകൾ, ഇമാം നബവി റളിയല്ലാഹു അൻഹു, ഇമാം റാഫി റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ ആ കിതാബുകൾ വിശദീകരിച്ച് ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുകയാണ്. ഷാഫി മദ്ഹബിലെ ഏറ്റവും മുഅ്തമദായ തഫയും നിഹായവുമൊക്കെ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹുവിന്റെ ആ കിതാബുകളെ അടിസ്ഥാനമാക്കി തന്നെ ഉള്ളതാണ്. അതെല്ലാം ചവച്ചുകൊട്ടയിലേക്ക് എറിയേണ്ടതാണെന്ന് യൂസുഫ് സുൽത്താന്റെ തരീഖത്തുകാരെഴുതിയ വാചകം വായിച്ച് ഞാൻ അവിടെ വെച്ച് പ്രസംഗിച്ചു. ഓ സഹോദരന്മാരെ, ഏത് വ്യാജ തരീഖത്തിന്റെ ആളുകളും പണ്ഡിതന്മാർ ഹക്ക് തുറന്ന് പറഞ്ഞാൽ അവർക്കെതിരെ എത്രയ അഭിഷേകം നടത്തലവരെ പതിവാണ്, അവരുടെ നിലനിൽപ്പിന് അത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, 40 വർഷം മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംശുദ്ധമായ ജീവിതം നയിച്ചപ്പോൾ ഒരൊറ്റ എതിരാളി ഉണ്ടായില്ല. പിന്നെ എപ്പോഴാണ് എതിരാളി ഉണ്ടായത്? ഇന്ന കലസ്ത മുർസല, നിങ്ങൾ റസൂലല്ലെന്ന് എപ്പോഴാ പറയാൻ തുടങ്ങിയത്? ഇന്നക്കല മജ്നൂൻ, നീ ഭ്രാന്തനാണെന്ന് എപ്പോഴാ പറയാൻ തുടങ്ങിയത്? അതുപോലെ ശായിറും മജ്നൂൻ, ഭ്രാന്തനായ പാട്ടുകാരൻ എന്ന് എപ്പോഴാ പറയാൻ തുടങ്ങിയത്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾക്കൊള്ളുന്ന അതേ സത്യമായ ആശയം, സംശുദ്ധമായ പ്രസ്ഥാനം, അതല്ലേ യാസീൻ വൽ ഖുർആനിൽ ഹകീം, ഇന്നക്കല മിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം, നേരെ ചൊവ്വയുള്ള വഴി, ഋജുവായ മാർഗം, ആ മാർഗമനുസരിച്ച് ജീവിക്കണമെന്ന് മറ്റുള്ളവരോട് പ്രബോധനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിമർശനങ്ങളുണ്ടായി, എതിരാളികളുണ്ടായി, കല്ലേറുകളുണ്ടായി, ചീത്ത വിളിക്കലുണ്ടായി, നാട്ടിൽ തന്നെ ജീവിക്കാൻ അനുവദിക്കാത്ത ചുറ്റുപാടുകളുണ്ടായി. എല്ലാം സത്യത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചപ്പോഴല്ലേ ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരക്കാരായ ആലിമീങ്ങൾ, മഹാനായ ഖമറുൽ ഉലമ, അല്ലാഹു ദീർഘായുസ്സും അഫിയത്തും നൽകട്ടെ, താജുൽ ഉലമ, അല്ലാഹു ദീർഘായുസ്സും അഫിയത്തും നൽകട്ടെ, അങ്ങനെ നമ്മുടെ ആലിമീങ്ങൾ എത്രയെത്ര വിമർശനങ്ങൾ കേട്ടു, എന്തെല്ലാം ചെറിയ അഭിഷേകങ്ങൾ കേട്ടു, നമ്മുടെ പ്രവർത്തകന്മാർ എത്രയെത്ര കത്തികളുടെയും വാളുകളുടെയും മുന്നിൽ അവരുടെ ശരീരം സമർപ്പിക്കേണ്ടി വന്നു. എല്ലാം ഹക്ക് തുറന്ന് പറഞ്ഞതിന്റെ പേരിലല്ലേ, സത്യത്തിനു വേണ്ടി സംസാരിച്ചതിന്റെ പേരിലല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അനുയായികൾക്കും എല്ലാവർക്കും ഇന്ന് വരെ സംഭവിച്ചത്? സത്യം തുറന്നു പറയുമ്പോൾ കാര്യലാഭത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ, സ്ഥാനമാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ, അതുപോലെ ചൂഷണത്തിനു വേണ്ടി ജീവിക്കുന്നവർ, അത്തരം കക്ഷികളുടെ വിമർശനങ്ങൾ ഉണ്ടാകും. അത് വളരെ സന്തോഷത്തോടെ പാൽപായസമായി സ്വീകരിക്കുന്നവരാണ് സുന്നത്തി ജമാഅത്തിന്റെ ഖാദിമീങ്ങൾ. അത് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ ഉണർത്തട്ടെ. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് 40 വർഷത്തിന് ശേഷം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്, അള്ളാഹുവിന്റെ ദീൻ, ആ ദീനിലേക്ക് സത്യത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചപ്പോഴാണ്. അതുകൊണ്ട് നമ്മൾ വിമർശനങ്ങളെ ഒരൽപ്പവും വിലവെക്കാതെ ഹഖ് ഹഖായി തുറന്നു പറഞ്ഞ്
ദീനിന്റെ പ്രവർത്തന രംഗത്ത് മുന്നേറണം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുന്നു. നമുക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകി അബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ഖാദിർ അഹ്ദൽ അവേലത്ത് തങ്ങൾ, അതുപോലെ ഫദൽ തങ്ങൾ, ജമലുൽ തങ്ങൾ, ജമലുല്ലേലി തങ്ങൾ തുടങ്ങിയ നമ്മുടെ നേതാക്കന്മാരായ സയ്യിദന്മാർ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ഹുസൈൻ ഷിഹാബ് അറ്റക്കോയെ തങ്ങൾ, അതുപോലെ തന്നെ പയ്യനാട് തങ്ങൾ തുടങ്ങിയ സാദാത്തുകൾ അള്ളാഹുവിന്റെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവേലത്ത് തങ്ങളുടെ ഉറൂസ് വരുന്ന മാർച്ച് ആദ്യവാരത്തിൽ 6-7 തീയതികളിൽ നടക്കുകയാണ്. അതുപോലെ നമ്മുടെ 7-8-9 തീയതികളിൽ നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ സയ്യിദന്മാർ, നമ്മുടെ ആലിമീങ്ങൾ, അവരാണ് നമുക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് പ്രചോദനം നൽകിയത്. ബഹുമാനപ്പെട്ട മർഹൂം ഇ.കെ. ഹസൻ മുസ്ലിയാർ, അള്ളാഹുവിന്റെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അങ്ങനെയുള്ള മഹാന്മാർ, അവരുയർത്തിയ വളർത്തിയ നമ്മുടെ സംഘടനകൾ അത് സുശക്തമായി അതിന്റെ പ്രവർത്തനം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു ചെറിയ വിവരം പത്രത്തിലൂടെ നൽകുമ്പോൾ ഇതൊരു സ്റ്റേറ്റ് സമ്മേളനമല്ല, ഒരു സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഒരു 85-90 വാർഷികമല്ല, പക്ഷേ കടപ്പുറം മുഴുവനും നിറച്ചുകൊണ്ട് ഒരു നബിദിന സമ്മേളനം വെച്ചപ്പോൾ നമ്മുടെ പ്രവർത്തകന്മാർ ഇവിടെ എത്തിയത് നമ്മുടെ സംഘടനയുടെ ശക്തിയാണ്. അത് ഇനിയും അല്ലാഹു സുബ്ഹാനഹു വതആല ഇനിയും ഉയർത്തിത്തരുമാറാകട്ടെ. എസ് വൈ എസും എസ് എസ് എഫും എസ് എം എയും സുന്നി ജമീയത്തുൽ ഉലമീനും സുന്നി വിദ്യാഭ്യാസ ബോർഡും നമ്മുടെ സമസ്ത കേരള സുന്നി ജമീയത്തുൽ ഉലമയുടെ കീഴിൽ എല്ലാ പ്രവർത്തനങ്ങളും സജീവമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന പാവപ്പെട്ടവരെ സഹായിക്കുക, സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുക, അതിൽ നമ്മൾ മുൻപന്തിയിലുണ്ടാകണം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി. അൽഹംദുലില്ലാഹ്, 25 കൊല്ലം മുമ്പ് ഒദായിയിൽ പ്രസംഗിക്കാൻ വേണ്ടി പോയി, പക്ഷേ അരീക്കോട്ട് വെച്ച് മടങ്ങി, അന്ന് പ്രസംഗിക്കാൻ സാധിച്ചില്ല. പക്ഷെ ഈ റബീഉലവ്വലിൽ അൽഹംദുലില്ലാഹ് ഒദായിൽ തന്നെ പോയി പ്രസംഗിച്ചു. അത് നമ്മുടെ സംഘടനയുടെ ശക്തിയാണ്. 25 കൊല്ലം നമ്മൾ പ്രവർത്തിച്ചു, അൽഹംദുലില്ലാഹ് ഒദായിയിൽ പോയി സുന്നത്തുൽ ജമാഅത്ത് പ്രസംഗിച്ചു. അതിന്റെ സീഡി ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് വാങ്ങി കേൾക്കാം. മദ്ഹുർ റസൂൽ പ്രഭാഷണം ഒരുപാട് നടത്തിയിട്ടുണ്ട്. മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ പ്രഭാഷണമുണ്ട്, അതുപോലെ ബഹുമാനപ്പെട്ട പൊന്നമ്മൾ ഉസ്താദിന്റെ പ്രസംഗമുണ്ട്, അതുപോലെ നമ്മുടെ നഈമിയുടെ പ്രസംഗമുണ്ട്, ഷാഫി സഖാഫിയുടെ പ്രസംഗമുണ്ട്. അങ്ങനെ ഒരുപാട് ചെറുപ്പക്കാരായ പണ്ഡിതന്മാരുടെയും നമ്മുടെ പ്രഗത്ഭരായ ആലിമീങ്ങളുടെയും പ്രഭാഷണങ്ങളുണ്ട്. ഇവിടെ ഒരാള് മദ്ഹുർ റസൂൽ പ്രഭാഷണം ഈ അടുത്ത് അത്തോളിയിൽ വെച്ച് നടത്തിയ പ്രഭാഷണത്തിന്റെ സീഡി എന്റെ കയ്യിൽ കൊണ്ടുതന്നു. ഇത് പറയാനായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാൻ ഇന്ന് ഈ സദസ്സിൽ തന്നെ ഇരിക്കണമെന്നില്ല, നമുക്കൊക്കെ വീട്ടിൽ നിന്ന് കേൾക്കാനുള്ള സന്ദർഭങ്ങളുണ്ട്, കേൾക്കണം. നേരത്തെ ഇവിടെ നിങ്ങൾക്കറിയാം ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക് തങ്ങളുടെ മകൻ സൈനുൽ ആബിദീൻ ബാഫക് തങ്ങൾ നമ്മുടെ സദസ്സിലുണ്ടായി. ബഹുമാനപ്പെട്ട മർഹൂം കഞ്ഞിത്തുസാദിന്റെ മകൻ നമ്മുടെ സദസ്സിലുണ്ടായി. അങ്ങനെ കേരളം കണ്ട വലിയ വലിയ മഹാന്മാരുടെ മക്കളൊക്കെ നമ്മുടെ സദസ്സിൽ വന്ന് പങ്കെടുത്തു. നേരത്തെ ഒരു സീഡി പ്രകാശനം ചെയ്തു. എല്ലാ പ്രവർത്തകരും അത് മറ്റുള്ളവരെ കേൾപ്പിക്കണം, കേൾക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കേൾപ്പിക്കണം. അതാണ് നേരത്തെ ഇവിടെ പ്രകാശനം ചെയ്ത സീഡി. നാദാപുരത്ത് പ്രസംഗിച്ച പ്രസംഗം, ലീഗിന് സമവായം, സമസ്തക്ക് സംഘർഷം, അതെല്ലാവരും അത് ക്ലിപ്പ് സഹിതമുള്ള പ്രസംഗമാണ്. അതിന്റെ തുടക്കത്തിൽ ഒരു മുദ്രാവാക്യം കേൾപ്പിക്കുന്നുണ്ട്, നല്ല ബറക്കത്തുള്ള മുദ്രാവാക്യമാണ്, എല്ലാവരും ഒന്ന് കേൾക്കുന്നതാണത്. മനുഷ്യന്മാർ അധപ്പതിച്ചു പോയാൽ എത്ര അധപ്പതിക്കും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷ പരിപാടി ലോകമെമ്പാടും നടക്കുന്നു. ഇന്നൊരാൾ എനിക്കൊരു പത്രം കൊണ്ടുവന്ന് തന്നു. പത്രത്തിന്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, കാരണം അത് പുറത്തിറക്കുന്ന സംഘടനയ്ക്ക് ഒരു വിഷമം വേണ്ട. പക്ഷേ ഞാൻ ഇന്ന് എന്റെ സ്നേഹിതൻ ഇബ്രാഹിം സഖാഫിയോട് പറഞ്ഞു, അതിനെതിരെ ഒരു മറുപടിയായി ഒരു പ്രസംഗം, അതേ ഒരു എഴുത്ത് അതേ പത്രത്തിൽ കൊടുക്കണം, എന്നിട്ട് അവരത് പ്രസിദ്ധീകരിക്കുന്നുണ്ടോ നോക്കണം, പ്രസിദ്ധീകരിക്കുന്നില്ലെങ്കിൽ പത്രത്തിന്റെ പേര് നമുക്ക് പറയാം. ഞാനിത് പറയാൻ കാരണം മുഖ്യധാരാ മുസ്ലിമീങ്ങൾ 95% എന്ന് ഞാൻ പറയട്ടെ, അതിലും അധികം സുന്നത്ത് ജമാഅത്തുകാരാണ്, അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നവരാണ്. അതേസമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനാഘോഷം കേരളത്തിലല്ലാതെ മറ്റൊരു സ്ഥലത്തുമില്ലെന്നും, അതുപോലെ അറേബ്യൻ ഗൾഫുകളിലൊന്നും ഒരു ഒഴിവ് ദിവസം പോലും കൊടുക്കുന്നില്ലെന്നും, ശുദ്ധമായ കളവ് ഇവിടെയുള്ള ഒരു പ്രഗത്ഭരായ ഒരു സംഘടനയുടെ പത്രത്തിൽ ലേഖനമെഴുതിയതായി ശ്രദ്ധയിൽപ്പെട്ടു. ഒരു കാര്യം പറയട്ടെ, ഏത് പത്രത്തിലാണെങ്കിലും ശരി, സുന്നത്ത് ജമാഅത്തിനെതിരായി ശബ്ദിച്ചാൽ സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ അതിനെ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിനെതിരായി ശബ്ദിക്കുന്നവർ അവർ ശ്രദ്ധിച്ചോളണം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുകയാൽ. ഒരുപക്ഷെ പത്രത്തിന്റെ എഡിറ്റർമാർ അതറിഞ്ഞിരിക്കില്ല, അതിന്റെ സംഘടനയുടെ ആളുകൾ അതറിഞ്ഞിരിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്.
അതുകൊണ്ട് തന്നെ സുന്നത്തു ജമാഅത്ത് മുഖ്യധാര മുസ്ലിമീങ്ങൾ അവരെല്ലാം സുന്നികളാണ്. സുന്നത്തു ജമാഅത്ത് ലോകമെമ്പാടും ഇവിടെ ഇപ്പോൾ മദീനത്തുൽ മുനവ്വറയിൽ നിന്ന് വന്ന് മൗലിദോതിയതാണ് നിങ്ങൾ കേട്ടത്. അതുപോലെ ഇപ്പോൾ ഞാൻ ഒമാനിൽ നിന്നാണ് വരുന്നത്. ഒമാനിൽ ഒട്ടാകെ അതാ ഗവൺമെന്റ് തലത്തിൽ തന്നെ, യു എയിൽ ഗവൺമെന്റ് തലത്തിൽ തന്നെ, ബഹ്റൈനിലും കുവൈത്തിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഗവൺമെന്റ് തലത്തിൽ തന്നെ എല്ലാ സ്ഥലങ്ങളിലും സഹോദരന്മാരെ ഒഴിവു ദിനം പ്രഖ്യാപിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം ലോകമെമ്പാടും നടത്തുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെ നടത്താതിരിക്കും? പരിശുദ്ധ ഖുർആൻ, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫലിയഫറഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിമിത്തമായി, ഖുർആൻ നിമിത്തമായി, അതുകൊണ്ട് തന്നെ അവർ സന്തോഷം പ്രകടിപ്പിക്കട്ടെ എന്ന് ഖുർആനാണ് പറഞ്ഞത്. ആ ഖുർആൻ പറഞ്ഞതുകൊണ്ട് തന്നെ ലോകം മുഴുക്കൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷം കൊണ്ടാടുന്നുണ്ട്. ഇവിടെ മദീനയിൽ നിന്ന് വന്ന മഹാൻ ഇവിടെ ചൊല്ലിയത് ഏതാണ്? من ثنيات الوداع وجب الشكر علينا ما دعا لله داع ഇത് എവിടുന്ന് ചൊല്ലിയതാ? റബിയുൽ അവ്വൽ 12 തിങ്കളാഴ്ച മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വെച്ച് റബിയുൽ അവ്വൽ 12 തിങ്കളാഴ്ച സഹാബത്ത് ഒന്നടങ്കം ചൊല്ലിയ മൗലിദിന്റെ വരിയല്ലേ അത്? റബിയുൽ അവ്വൽ 12 തിങ്കളാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വെച്ച് സഹാബത്ത് ചൊല്ലിയ ആ വരി തന്നെയാണ് മദീനത്തുൽ മുനവ്വറയിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഇവിടെയും ചൊല്ലിയത്. പിന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതാ റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ മൗലിദോതുന്നത് 300 ശേഷമല്ല, 100 ശേഷവുമല്ല, നബി തങ്ങളുടെ ഹദ്റത്തിൽ വെച്ച് ചെയ്ത കാര്യമല്ലേ അത്? അത് വിമർശിക്കാൻ ഒരു മുസ്ലിമിന് കഴിയുമോ? പരിശുദ്ധ ഖുർആനല്ലേ പറഞ്ഞത്? ഫല്യഫ്രഹൂ, അവര് സന്തോഷം പ്രകടിപ്പിക്കട്ടെ. ഉസ്താദ് അവർകൾ നേരത്തെ പ്രസംഗത്തിൽ അതിനൊരു ഭാഗം ഓതി പറഞ്ഞിട്ടുണ്ട്. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അവരെ സംഘടിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങളെക്കാളും ഖൈറാണത്. അത് പറഞ്ഞ ഉടനെ സൂറത്ത് യൂനുസിലെ ഈ ആയത്തിൽ അല്ല പറയുന്നൊരു സംഗതിയുണ്ട്. ഖുൽ അറഅയ്തും മാ അൻസല അല്ലാഹു ലക്കും മിൻ റിസ്ഖിൻ ഫജഅൽതും മിൻഹു ഹറാമം വഹലാല. സുഹൃത്തുക്കളെ, പുതിയ വീട് നിർമ്മിച്ചിട്ട് ആ വീട്ടിൽ ഗ്രഹപ്രവേശനം നടക്കുന്ന ദിവസം ഗ്രഹപ്രവേശത്തിന് നല്ല ഭക്ഷണം ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യുന്നു. മകന്റെ കല്യാണത്തിന് ഭക്ഷണം കൊടുക്കുന്നു, മകളെ കല്യാണത്തിനൊക്കെ ഭക്ഷണം കൊടുക്കുന്നു. സന്തോഷ പ്രകടനമാണെന്നാണ് എല്ലാ കക്ഷികൾക്കും പറയാനുള്ളതെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള സന്തോഷം പുതിയ വീടുണ്ടാക്കിയിട്ടുള്ള സന്തോഷം പോലെയല്ല. എത്ര വലിയ കൊട്ടാരം പണിതവരും ആ കൊട്ടാരത്തിൽ നിന്നൊരു ദിവസം മയ്യത്ത് കട്ടിലേക്ക് കയറണം, കബറിൽ പോയി കിടക്കണം, അതേസമയത്ത് ആ കബറിൽ ചെന്നാലും ചൂണ്ടിക്കാണിക്കപ്പെടുന്ന നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇനി പടച്ച റബ്ബിന്റെ കോടതിയിലെത്തിയാൽ അനഫറത്തുക്കും മിന്ദൽ ഹൗദി, നിങ്ങളെ കാത്തിരിക്കുന്ന നേതാവാണ് ഞാൻ. ഹൗദുൽ കൗസറിന്റെ അടുക്കൽ എന്നെ സ്നേഹിച്ച എന്റെ ഉമ്മത്തിനെയും കാത്തു ഞാൻ ഇരിക്കുന്നുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടുന്ന് അങ്ങോട്ട് സുഹൃത്തുക്കളെ, സ്വർഗത്തിന്റെ വട്ടക്കണ്ണി പിടിച്ച് കുലുക്കി ഉദ്ഘാടനം ചെയ്യുന്നതും അന അവ്വലുമൈ യുഹരികു ഹൽഖൽ ജന്ന, ഒരിക്കലും ഇറങ്ങിപ്പോകേണ്ടതില്ലാത്ത സ്വർഗമാകുന്ന വീട്, അതിന്റെ ഉദ്ഘാടനവും മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടെ ഈ പാവപ്പെട്ട എനിക്ക് പ്രവേശനം ലഭിക്കുമോ? നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുമോ? എല്ലാവരും അതിൽ ഭയത്തിലാണെങ്കിൽ മനസ്സിന്റെ ഉള്ളിൽ പ്രതീക്ഷയുള്ള ഒരേ ഒരു വിഷയം ഇമാം ബൂസരി തങ്ങൾ ചൊല്ലിയതുപോലെ, യാ അക്രമൽ ഖൽഖി മാ ലിമൻ നലുദു ബിഹി സിവാക ഹുലൂലിൽ ഹദീസിൽ അമീമി വലൻ യസ്ഖ റസൂലുള്ളാഹി ജാ
كبي إذا الكريم تجلى باسم منتقم رب نكون ذي الحبيب آية نبي صلى الله عليه وسلم تنقل شفاعة ونرى شفر من چندي كنا نمي سمن دي جڑ طولم أبود تجن مطلو سندوشم بولي ഒരു വീട് നിർമ്മിച്ച് താമസിക്കുമ്പോഴില്ല, മകന്റെ കല്യാണത്തിനില്ല, മകളെ കല്യാണത്തിനില്ല. ആ സന്തോഷത്തിന്റെ പേരിൽ നല്ല ഭക്ഷണം വെച്ച് മുഅ്മിനീങ്ങൾ വിതരണം ചെയ്യുമ്പോ അത് ഹറാമാണെന്ന് പറഞ്ഞ് നടക്കുന്നവരില്ലേ? അവരെ നെഞ്ഞിലേക്ക് റബ്ബിന്റെ ചോദ്യം വരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞ ഉടനെ അല്ല പറയുന്ന വാക്ക്, ഖുൽ പറയൂ നബിയെ, എതിരാളികളോട് പറയൂ, അറഅയ്തും മാ അൻസലല്ലാഹു ലക്കും മിൻ റിസ്ഖിൻ, അല്ലാഹു നിങ്ങൾക്ക് ഇറക്കി തന്ന അഥവാ പടച്ചു തന്ന സൃഷ്ടിച്ചു തന്ന ഭക്ഷണം, ഫജഅൽതും മിൻഹു ഹറാമം വഹലാല, അതിൽ ചിലത് നിങ്ങൾ ഹലാലാക്കി, വീടുണ്ടാക്കിയിട്ട് സന്തോഷം കൊണ്ട് ഭക്ഷണം കൊടുത്താൽ ഹലാല്, നബി തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം കൊണ്ട് ഭക്ഷണം കൊടുത്താൽ ഹറാം. ഇങ്ങനെയല്ലേ പുത്തൻവാദിയുടെ ആശയം? ഈ ആശയത്തെ തന്നെയല്ലേ അല്ലാഹു തആല ചോദ്യം ചെയ്യുന്നത്? അതിൽ ചില ഭക്ഷണം നിങ്ങൾ ഹറാമാക്കി, ചിലത് നിങ്ങൾ ഹലാലാക്കി, ഫുൽ ചോദിക്കൂ നബിയെ എതിരാളികളോട്, ആ അല്ലാഹു അതിനെക്കും അല്ല നിങ്ങൾക്ക് സമ്മതം തന്നതാണോ ഇതിന്? അതേ നബി ദിനത്തിന്റെ ഭക്ഷണം ഹറാം, പുതിയ വീടുണ്ടാക്കിയിട്ട് അവിടെ കയറി താമസിക്കുമ്പോഴുള്ള ഭക്ഷണം ഹലാൽ എന്ന് പറയാൻ നിങ്ങൾക്ക് അല്ല സമ്മതം തന്നതാണോ? അല്ലെങ്കിൽ അല്ലാഹുവിന്റെ പേരിൽ പച്ചക്കള്ളം കെട്ടി പറയുകയാണോ എന്ന് റബ്ബ് ചോദിച്ചത് എല്ലാ മുബത്തദീന്റെയും നെഞ്ഞിലേക്കല്ലേ ഈ ഖുർആനിലെ ആയത്ത്? അല്ലാഹു ജല്ല ജലാലുഹു സന്തോഷമുള്ള സമയത്ത് ഭക്ഷണം കൊടുക്കാൻ, സന്തോഷമുള്ള സമയത്ത് ചെലവഴിക്കാൻ സ്വർഗത്തിൽ കടക്കുന്ന മുഅ്മിനീങ്ങളെ ലക്ഷണമായി പറഞ്ഞതല്ലേ? ഉഇദ്ദത്തിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് സ്വർഗം. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, സന്തോഷമുള്ള സമയത്ത് അവർ ചെലവഴിക്കുന്നു. വല്ലറാഇ, ബാപ്പ മരിച്ചാലും അവർ ഭക്ഷണം കൊടുക്കുന്നു, ചെലവഴിക്കുന്നു. അങ്ങനെ വിഷമമുള്ള സമയത്തും സന്തോഷമുള്ള സമയത്തും ഭക്ഷണം കൊടുക്കുകയും ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു സ്വർഗത്തിലാണെന്ന് അല്ലാഹു പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് ഭക്ഷണം നൽകുമ്പോൾ അത് ഹറാമാണെന്ന് പറയുന്ന കക്ഷികളുടെ നെഞ്ഞിലേക്ക് റബ്ബിന്റെ ചോദ്യം, അറഅയ്തും മാ അൻസലല്ലാഹു ലക്കും മിൻ റിസ്ഖിൻ, നിങ്ങൾ എന്നോട് പറയൂ എന്ന് പറയൂ നബിയെ, അല്ലാഹു നിങ്ങൾക്കുണ്ടാക്കി തന്ന ഭക്ഷണം, ഫജഅൽതും മിൻഹു ഹറാമം വഹലാല, അതിൽ ചിലത് നിങ്ങൾ ഹറാമാക്കി, ചിലത് നിങ്ങൾ ഹലാലാക്കി, അല്ലാഹു അതിനെല്ലാം അല്ല നിങ്ങൾക്ക് ഇതിന് സമ്മതം തന്നിട്ടുണ്ടോ? അല്ലയാണോ നിങ്ങൾക്ക് ഇതിന് സമ്മതം തന്നത്? അല്ലാഹി തഫ്തറൂൻ, അല്ലെങ്കിൽ അല്ലാഹുവിന്റെ പേരിൽ പച്ചക്കള്ളം കെട്ടി പറയുകയാണോ? അതേ സൂറത്ത് യൂനുസിൽ തന്നെ അല്ല മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, ഫമൻ അളുലമു മിമ്മനി ഫ്തറാ അലല്ലാഹി കദിബാ, പടച്ചവന്റെ പേരിൽ കള്ളം കെട്ടി പറയുന്നവനേക്കാൾ വലിയ അക്രമി ആരാണ്? അവന്റെ തെളിവുകൾ, അവന്റെ ഖുർആനിലുള്ള തെളിവുകൾ, മറ്റ് തെളിവുകൾ കളവാക്കുന്നവരെക്കാൾ വലിയ അക്രമി ആരാണ്? ഇന്നഹു ലാ യുഫ്ലിഹുൽ മുജ്രിമൂൻ, അത്തരത്തിലുള്ള ഒരു തോതിവാസികളും അവിശ്വാസികളും വിജയിക്കൂല. വിജയിക്കുന്നവരെ നേരത്തെ ശൈഖുന ഉസ്താദ് അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വല്ലദീന ആമനു ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ നൂറ അല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഹബീബായ നബിതങ്ങളിൽ വിശ്വസിക്കുകയും നബിതങ്ങളെ ആദരിക്കുകയും അതേ നബിതങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നവർ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സഹായമാണ് മർക്കസു സഖാഫത്തു സുന്നിയക്കുള്ള സഹായം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള സഹായമാണ് ജാമിയ സൈദിക്കുള്ള സഹായം, മക്കറിനുള്ള സഹായം, മൈദിനുള്ള സഹായം, നമ്മുടെ മമ്പാഴകൾക്കും മജ്മഴകൾക്കും മുഴുവൻ സ്ഥാപനങ്ങൾക്കുമുള്ള സഹായം. സഹോദരന്മാരെ, നിങ്ങൾ ഓർക്കണം, നമ്മുടെ സംഘടനകൾക്കുള്ള സഹായം, ഇത്തരം വേദികൾക്കുള്ള സഹായം, എസ് വൈ എസിനുള്ള സഹായം, എസ് എസ് എഫിനുള്ള സഹായം, എസ് എം എക്കുള്ള സഹായം, ജമിയത്തുൽ മുഅല്ലിമീനുള്ള സഹായം, നമ്മുടെ പണ്ഡിത സഭയ്ക്കുള്ള സഹായം എല്ലാം അല്ലാഹുവിന്റെ റസൂലിനുള്ള സഹായമാണ്. അവന്റെ ദീനിനുള്ള സഹായം എല്ലാം അല്ലാഹുവിന്റെ റസൂലിനുള്ള സഹായമാണ്. എന്നിട്ട് റബ്ബ് പറയുന്നു, വത്തബഉ നൂറ അല്ലദീ ഉൻസില മഅഹു, അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പിന്തുടരുന്നവർ, ആ ഖുർആൻ പഠിപ്പിച്ച നിയമങ്ങളെയും നയങ്ങളെയും പിന്തുടരുന്നവർ, ഹബീബായ നബിതങ്ങൾ പഠിപ്പിച്ച നയങ്ങളെയും നിയമങ്ങളെയും പിന്തുടരുന്നവർ,
അവരാണ് വിജയികൾ. വിജയികൾ എന്ന് പറഞ്ഞാൽ മാനസിന്താബാധ വിളിച്ചുകൊണ്ട് വിജയം വരൂല, മേലോട്ട് നോക്കി തുള്ളിയത് കൊണ്ട് വിജയം വരൂല. വിജയം എന്ന് പറയുന്നത് അള്ളാഹു കൊടുക്കുന്ന വിജയം. അള്ളാഹു ആ വിജയികൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. സുഹൃത്തുക്കളെ, ഞാൻ നീട്ടി പറയുന്നില്ല, ഹബീബായ നബി സല്ലല്ലാഹു നിങ്ങൾ പഠിപ്പിക്കാത്ത നിയമങ്ങളില്ല, നയങ്ങളില്ല. എത്രത്തോളം മുഖത്തടിക്കാൻ പാടില്ല, മുഖത്തടിക്കാൻ പാടില്ല, ഒരു മൃഗത്തെ പോലും മുഖത്തടിക്കാൻ പാടില്ല, ഒരു നിയമമാണ്. എന്നാൽ സുഹൃത്തുക്കളെ, ആരെയും ചീത്ത പറയാൻ പാടില്ല, ഹീബത്ത് പറയാൻ പാടില്ല, നമീമത്ത് ഏഷണി പറയാൻ പാടില്ല, പരസ്പരം തെറ്റിക്കുന്ന ഒരു വാക്ക് പറയാൻ പാടില്ല. ഏറ്റവും വലിയ മുസീബത്തുള്ളവൻ അവനാണ്. ഏഷണി പറയുന്നവൻ, പരസ്പരം തെറ്റിക്കുന്നവൻ, ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശനമില്ല. അങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കൂട്ടത്തിൽ അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ആരും തന്നെ മുഖം കെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഉപദേശമാണ് ഇമാം ബുഖാരി കിതാബ് അദബിൽ മുഫ്രദിൽ പ്രത്യേകം ഒരു ബാബ് തന്നെ കൊടുത്തു. ബാബു ലാ തഖുൽ ഖബ്ബഹല്ലാഹു വജ്ഹ, മുഖം കെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറയുന്ന അധ്യായം. ഈ അധ്യായം കൊടുത്തുകൊണ്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സനദ് ഉദ്ധരിക്കുകയാണ്. ബറക്കത്തിനാണ് സനദ് വേണ്ടെന്ന് പറഞ്ഞത്. അതേ സമയത്ത് അതാ ഇന്നമദ്ദീനു ബില്ലിസ്നാദ്, ഉസ്താദ് അവർ എപ്പോഴും പറയും, ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ സനദ് കൊണ്ടാണ് മുജ്തഹിദുകൾക്ക് സ്ഥിരപ്പെടുന്നത്, സനദുള്ള ഹദീസ് കൊണ്ടാണ് സ്ഥിരപ്പെടുന്നത്. ബറക്കത്തിനാണ് സനദ് വേണ്ടെന്ന് പറഞ്ഞത് മഹാനായ ഉസ്താദ് അവർ രചിച്ച ഈ മഹത്തായ ഗ്രന്ഥത്തിൽ, തഅലീം അഹ്ലി സഫ ലിശറാത്തി സയ്യിദനൽ മുസ്തഫ എന്ന ഈ ഗ്രന്ഥത്തിലും ബറക്കത്തിന് സനദ് വേണ്ടെന്ന് പറഞ്ഞു. അത് എല്ലാ ഇമാമിങ്ങളും പറഞ്ഞതാണ് സഹോദരന്മാരെ. പക്ഷേ ഹുക്മുകൾ സ്ഥിരപ്പെടാൻ, വിധികൾ സ്ഥിരപ്പെടാൻ മുജ്തഹിദുകൾക്ക് സനദ് വേണം. നമ്മളെ സംബന്ധിച്ചിടത്ത് നമുക്ക് വിധി കണ്ടെത്താനുള്ള അധികാരമില്ല. ഇമാമിങ്ങൾ പറഞ്ഞത് സ്വീകരിക്കാനേ അധികാരമുള്ളൂ. എന്നാൽ സുഹൃത്തുക്കളെ, ഇമാം ബുഖാരി സനദ് ഉദ്ധരിക്കുകയാണ്. ഹദ്ദസന ഹജ്ജാജ് ഖാല ഹദ്ദസന ഇബ്നു ഉയൈന അൻ ഇബ്നു അജ്ലാൻ അൻ സയ്യിദുൻ നബി ഹുറൈറ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ തഖൂലു ഖബ്ബഹല്ലാഹു വജ്ഹഹു. സനദ് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ബുഖാരി അതാ റിപ്പോർട്ട് ചെയ്യുന്നു കിതാബ് അദബിൽ മുഫ്രദിൽ, ഒരിക്കലും ഒരാളുടെ മുഖം കെടുത്തട്ടെ എന്ന് പറയാൻ പാടില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആശയമാണ്. ഒരിക്കലും ചീത്ത പറയാൻ പാടില്ലെന്ന് മാത്രമല്ല, മുഖം കെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്താണ്. പക്ഷേ മഹാന്മാരായ ആലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം, അതാ വഫാത്തായി പോയ ആലിമീങ്ങളുടെ പേരിൽ അതാ ശുദ്ധമായ കളവുകൾ കെട്ടിപ്പറഞ്ഞ് നമ്മുടെ മുൻഗാമികളായ സമസ്തയുടെ ആലിമീങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു എന്ന് വരെ സമൂഹ തെറ്റിദ്ധരിപ്പിക്കുന്ന നമീമത്തുകാരുണ്ട്, ഏഷണിക്കാരുണ്ട്. അവര് സമസ്തയുടെ ശത്രുക്കളാണ്, സമസ്തയുടെ ആലിമീങ്ങളെ ശത്രുക്കളാണ്. സുന്നത്തു ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്ക് ഹദീസ് അറിയില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് അവരല്ല. സുന്നത്തു ജമാഅത്തിന്റെ വിരോധികളിൽ നിന്ന് അതാ സുന്നിയുടെ പേര് പറഞ്ഞ് രംഗത്ത് വന്ന് സുന്നത്തു ജമാഅത്ത് നശിപ്പിക്കാനുള്ള ഏർപ്പാടുകളാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. മഹാനായ മർഹൂം കന്യത്ത് ഉസ്താദാകട്ടെ, മർഹൂം ഇ കെ ഉസ്താദാകട്ടെ, അതുപോലെ മർഹൂം സദഖത്തുള്ള മുസ്ലിയാരാകട്ടെ, മർഹൂം കീയന ഉസ്താദാകട്ടെ, അങ്ങനെ അതാ നൂർവകാലത്ത് കഴിഞ്ഞുപോയി അടുത്ത് നമ്മൾ കണ്ടവരും അതിനു മുമ്പ് കഴിഞ്ഞുപോയവരുമായ ആലിമീങ്ങൾ നമ്മളെക്കാൾ വിവരമുള്ളവരും നമ്മളെക്കാൾ അറിവുള്ളവരുമാണെന്ന നിലക്ക് നമ്മളവർ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതുപോലെ സയ്യിദന്മാരെ നമ്മൾ ആദരിക്കുന്നു, ഹബീബായ നബിതങ്ങളുടെ കുടുംബത്തെ ആദരിക്കുന്നു. അവരുടെ പേരിൽ അതാ എന്തെങ്കിലും അവരൊരിക്കലും മനഃപൂർവ്വം പറയാത്ത വാചകങ്ങൾ, ഒരിക്കലും ഓർമ്മിച്ച് പറയാത്ത വാചകങ്ങൾ, അത്തരം വാചകങ്ങൾ പറഞ്ഞുവെന്ന് വരുത്തി തീർത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതാ ഹദീസുകളും ആശയങ്ങളും അറിയാത്തവരായിരുന്നു അത്തരം പണ്ഡിതന്മാരെന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമവും ബറക്കത്തിന്റെ വിരോധികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടി കണ്ടറിയാൻ മുസ്ലിമീങ്ങൾ വളരണമെന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമുർ റാഹിമീന യ റബ്ബേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം ഞങ്ങളെ കൽബിൽ നീ ഏറ്റിത്തരണം റഹ്മാനേ. അവിടുത്തെ മദ്ഹ് പറയുന്ന സദസ്സുകളോട്, അവിടുത്തെ മദ്ഹ് പാടുന്ന സദസ്സുകളോട്, അവിടുത്തെ മദ്ഹ് പറയുന്ന ആളുകളോട് ഞങ്ങളെ മനസ്സിൽ നീ റബ്ബേ ഹുബ്ബിനെ ഏറ്റിത്തരണം റഹ്മാനേ.
ഒരു ചെറിയ വിളി കേട്ടപ്പോൾ ഓടിയെത്തിയ ഈ ജനലക്ഷങ്ങൾ, അള്ളാഹുവേ എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണം റഹ്മാനെ. ഞാൻ ഇന്ന് രാവിലെ തീക്കുനിയിൽ ഒരു ആക്സിഡന്റിൽ മരിച്ച വീട്ടിൽ പോയി. ആ വീട്ടുകാരെല്ലാം മരിച്ച ചെറുപ്പക്കാരന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞതിന്റെ പുറമെ ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾക്ക്, അപകടത്തിൽപ്പെട്ടവർക്ക് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പടച്ചറബി ആശുപത്രിയിൽ കിടക്കുന്ന ധാരാളം രോഗികളുണ്ട്, അപകടത്തിൽപ്പെട്ടവരുണ്ട്, എല്ലാവർക്കും നീ സലാമത്ത് നൽകണം റഹ്മാനെ. അതുപോലെ പടച്ചറബെ പലരും പല വിഷയങ്ങൾക്കും ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്തീതവരുണ്ട്. ICFന്റെ പ്രവർത്തകന്മാർ ഞങ്ങളെ സാന്ത്വനത്തിന്റെ ഭാഗമായി എല്ലാ മെഡിക്കൽ കോളേജിന്റെ സമീപത്തും നമുക്ക് സാന്ത്വന കേന്ദ്രങ്ങൾ സ്ഥാപിക്കണം. അതിന്റെ ഒന്നാം പടിയായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റീജിയണൽ ക്യാൻസർ സെന്റർ തിരുവനന്തപുരത്ത്. എല്ലാ ഭാഗത്തുമുള്ള ക്യാൻസർ രോഗികൾ അവിടെ വരുന്നു. അള്ളാഹു അത്തരം രോഗങ്ങൾ ഞങ്ങൾക്കാർക്കും തരാതെ നീ സലാമത്ത് നൽകണം റഹ്മാനെ. ആ വരുന്ന രോഗികളോട് രണ്ട് ദിവസം ടെസ്റ്റിനു വേണ്ടി ഇവിടെ താമസിക്കണം, അല്ലെങ്കിൽ നോക്കിയിട്ട് പറയാം എന്ന് പറയുമ്പോൾ അവർക്ക് താമസിക്കാൻ ഇടമില്ല, അവർക്ക് കയറിയിരിക്കാനും വേദിയില്ല, അവർക്ക് അവരുടെ കൂടെ വരുന്നവർക്ക് സൗകര്യമില്ല. വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ് കർണാടക മുതൽ തമിഴ്നാട് മുതൽ പല ഭാഗങ്ങളിലും വരുന്ന എത്രയോ ആളുകൾ, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജില്ലയിലുമുള്ളവർ. അവിടെ ഒരു ക്യാൻസർ സെന്ററിന്റെ മുമ്പിൽ, ശ്രീചിത്ര മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ ഒരു സാന്ത്വനത്തിന് വേണ്ടി നമുക്കൊരു ബിൽഡിംഗ് പണിയാൻ SOS തീരുമാനിച്ചപ്പോൾ ICFന്റെ പ്രവർത്തകരോട് അത് ഏറ്റെടുക്കാൻ വേണ്ടി പറഞ്ഞു. അവർ അതിന്റെ സജീവമായ പ്രവർത്തന രംഗത്താണെന്ന് വിദേശ രാജ്യത്ത് ചെന്നപ്പോൾ കാണാൻ സാധിച്ചു. അള്ളാഹുവേ ICFന്റെ പ്രവർത്തകർ, RSCയുടെ പ്രവർത്തകർ, SOSന്റെ പ്രവർത്തകർ, SSFന്റെ പ്രവർത്തകർ, എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണം റഹ്മാനെ. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന പ്രവർത്തകർ, മർക്കസിന് വേണ്ടിയും നേരത്തെ ഞാനിവിടെ പറഞ്ഞതും പറയാത്തതുമായ സിറാജുൽ ഹുദയ അടക്കമുള്ള മുഴുവൻ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും അധ്വാനിക്കുന്ന പ്രവർത്തകർ, അവർക്കൊക്കെ നീ ഖൈറും ബർക്കത്തും നൽകണം റഹ്മാനെ. ഞങ്ങളെ സംഘടനാ പ്രവർത്തന രംഗത്ത് ഞങ്ങൾ ആരെയും ചീത്ത പറയാതെ, ചെറി പറയാതെ, കുറ്റം പറയാതെ, ആരും അകന്നു പോകരുതെന്ന നിലക്ക് എല്ലാവരെയും ഹത്തിന്റെ മേൽ അടിയുറപ്പിച്ച് നിർത്തണമെന്ന ഞങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്ന ആ ദൗത്യം ഏറ്റെടുത്ത് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളെ കൂടെ പാറ പോലെ ഉറച്ചു നിന്ന് എന്ത് വിമർശനങ്ങൾ കേട്ടാലും എന്തക്രമങ്ങൾ ഉണ്ടായാലും ക്ഷമിച്ചു നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാഹ്. അവരുടെയും ഞങ്ങളുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. ബിസിനസ്സുകളിലും ജോലികളിലും സർവ പ്രവർത്തനങ്ങളിലും ആയുസ്സിലും കുടുംബത്തിലും ശരീരത്തിലും ആത്മാവിലും മനസ്സിലും ചിന്തയിലും അറിവിലും മക്കളിലും എല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ആർക്കെന്ത് രോഗമുണ്ടോ നീ അത് സുഖപ്പെടുത്തണേ അല്ലാഹ്. ഈ സമ്മേളനം ഇവിടെ വിളിച്ചു കൂട്ടുന്നതിൽ അധ്വാനിച്ച SOSന്റെയും SSFന്റെയും മറ്റ് സുന്നി സംഘടനകളുടെയും പ്രവർത്തകന്മാർ, മുന്നിൽ നിന്ന് പ്രവർത്തിച്ച സുലൈമാൻ സഖാഫിയും അബ്ദുൽ മജീദ് മാസ്റ്ററും, അതുപോലെ പറവൂർ മുഹമ്മദ് മാസ്റ്ററും, അങ്ങനെ തുടങ്ങി പ്രവർത്തിച്ച എത്രയോ പണ്ഡിതന്മാരും, അതുപോലെ ടീച്ചർമാരും അല്ലാത്തവരുമായ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങൾ, അവർക്കെല്ലാവർക്കും മനക്കരുത്തോടുകൂടെ ഇനിയും ഒരുപാട് സേവനം ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് താജുല്ലലമക്കും കബറുല്ലലമക്കും നൂറുല്ലലമക്കും കൻസുല്ലലമക്കും ഒതുക്കുങ്ങൽ സുലൈമാൻ ഉസ്താദിനും പൊന്മുള ഉസ്താദിനും മഹാനായ സയ്യിദ് അലി ബാബക്ക് തങ്ങൾ മുതൽക്ക് ഈ സദസ്സിൽ വേദിയിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സയ്യിദന്മാർക്കും, ഇവിടെ എത്താൻ കഴിയാത്ത സയ്യിദന്മാർക്കും, ഞങ്ങളെ സർവ നേതാക്കൾക്കും പ്രവർത്തകർക്കും നീ ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും തഖ്വയും ഏറ്റിത്തരണേ അല്ലാഹ്.